ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതി ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണവത്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरुराज की जय, ताय गुरु मानते हरे गुरु. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 5. കൃഷ്ണ പ്രശംസിയ എന്താണ് ശക്തി. സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. അത് കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. സചാപി തദുഹ പിതൃസന്നിധാവേവാസ്ത്രീചീനമിവ സ്മ കരോതി ചന്ദാംസ്യദ്യാപിഷ്യൻ സഹ വ്യാഹൃതി. സപ്രണവശ്ശിരസ്ത്രീപദീം സാവിത്രീം ഗ്രേഷ്മ വാസന്തി കാന്മാസാനദീയാനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ.
നമോ ഭഗവതേ വാസുദേവായ. സച്ചാപി തദുഃ പിതൃസന്നിധാവേവാസത്രീചീനമിവ സ്മ കരോതി ചന്ദാം സത്യാപേക്ഷ്യൻ സഹവ്യാഹൃതിഭിഃ സപ്രണവശ്ശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തി കാന്മാസാനദീയാനമപ്യസാം സമവേദരൂപം ഗ്രാഹയാമാസ്യ മാസ. പിന്നെ ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തച്ചാപി തദുഃ പിതൃസന്നിധാവേവാസത്രീചീനമിവ സ്മ കരോതി ചന്ദാം സത്യാപയിഷ്യൻ സഹവ്യാഹൃതിഭിഃ പ്രണവശ്ശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തി കാമാൻ സാനാദീയാനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ. അജാബീതദുഃ പിതൃസന്നിധാവേവാസത്രീചീനമിവ സ്മ കരോതി ചന്ദാം സത്യാപയിഷ്യൻ സഹവ്യാഹൃതിഭിഃ സപ്രണവശ്ശിരസ്ത്രീപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തിം കാന്മാസാനദീയനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗ്രൈഷ്മവാസന്തി കാൻ എന്നുള്ള ഒരു വേർഡാണ്. ഗ്രൈഷ്മവാസന്തി കാൻ സന്നിധാവേവാസത്രീചീനമിവ സ്മ കരോതി ചന്ദാം സത്യപേക്ഷ്യൻ സഹവ്യാഹൃതിഭിഃ സപ്രണവശ്ശിരസ്ത്രീപദീം സാവിത്രീ ഗ്രൈഷ്മവാസന്തി കാൻ മാസാത് നദീയാനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ. വാസന്തി ഖാൻ എന്നുള്ളത് ഇത്ര വരെ വേർഡാണ്. ഓക്കെ, പറ്റുമെങ്കിൽ അതിന്റെ കൂടെ ചർച്ച ചെയ്യുന്നതാണ്. അംബിക കേശവീദേവി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സച്ചാപി തദുഃ പിതൃസന്നിധാവേവാസത്രീചീനമിവ സ്മ കരോതി ചന്ദാം സത്യാപയിഷ്യൻ സഹവ്യാഹൃതിഭിഃ സപ്രണവശ്ശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തികാൻ മാസാനധീയാനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാലതീശ്യാമദേവി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സചാപി തദുഃ പിതൃസന്നിധാവേവാസത്രീചീന
मिवस्म करोति छन्दांस्यध्यापयिष्यन् सह व्याहृतिभिः स प्रणवशिरस्त्रीपदीं सावित्रीं ग्रैष्मवासान्तिकान् मासानयधीना अप्यसमवेत वेदतरूपं ग्राहयामास। हरे कृष्ण प्रभुजी। हरे कृष्ण। विजयनारायण माता जी जय। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधावेव तदृजीनमिव स्म करोति छन्दांस्य ध्यापयिष्यन् सह व्याहृतिभिः स्वप्रणवशिरस्त्रीपदीं सावित्रीं ग्रीष्मवासन्तिकान् मासानदीयानप्यसमवेदरूपं ग्राहयामास। हरे कृष्णा प्रभु जी। हरे कृष्ण। आत्माकुमारी माता जी जय। हरे हरे कृष्ण। कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। स चाभिस्तदृशन्निधावेव सत्रीशीनमिव स्मां करोति चन्दां सत्यापैष्यन् सकव्याकृतिः सप्रणवशिरस्त्रिपदीं सावित्रीं ग्रैष्मवासन्तिकान् मासानादियानमप्यसमवेतरूपं ग्रहयामास। हरे कृष्ण। हरे कृष्ण माता जी। निर्मला माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधावेव सदृचीनमिव स्म करोति छन्दांस्यध्यापयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रिपदीं सावित्रीं ग्रैष्मवासन्तिकान् मासानधियानमप्यसमवेदरूपं ग्राहयामास। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी। पंकजाक्षी माता जी जय। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सजावितदोह पितृसन्निधावेव तदृचीनमिव स्म करोति छन्दास्याद्यापयिष्यन् सह व्याहृतिभिः सप्रणव क्षीरस्त्रिपदी सावित्री ग्रैष्मवासन्तिका मासानदियाना अभ्यसमवेदरूपं ग्राहयामस। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वत्सला जी माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण चलिए। ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधावेव सदृचीनमिव स्म करोति छन्दांस्यध्यापयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रिपदीं सावित्रीं ग्रैष्मवासन्तिकान् मासानधीयानमप्यसमवेतरूपं ग्राहयामास। हरे कृष्ण प्रभु जी। हरे कृष्ण। सीतारामन माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधावो वा सात्रीचीनमिव स्म करोति छन्दास्याधिपयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रीपदीं सावित्रीं ग्रैष्मवासन्ति कान्मासानदीयानमभ्य समवेतरूपं ग्रहायमास। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे अनुमति। कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओ ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधावेव सन्द्रीचीनमिव स्म करोति छन्दांस्यध्यापयिष्यन् सह व्याहृतिभिः सम्प्रणवशिरस्त्रिपदीं सावित्रीं ग्रैष्मवासन्तिकान् मासानदीयानमप्यसमवेदरूपं ग्राहयामास। हरे कृष्णा। हरे कृष्ण माता जी। रामेंद्र प्रभु हरे कृष्ण प्रभु चलिए। कृष्ण पूजे। ओम नमो भगवते वासुदेवाय। स चापि तदुह पितृसन्निधा
आवेव सधृचीनमिव स्म करोति चन्दांस्य ध्यापयिष्यन् सह व्याहृतिभिः सप्रावशिरस्त्रिपदीं सावित्रीं ग्रैष्मवासन्तिकान् मासानधीयानप्यसमवेदरूपं ग्राहयामास। ऋषभजी। हरे कृष्ण। वत्सलाय माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय स चापि तदुह पितृसन्निधावेव सदृचीनामिव करोति छन्दांस्यधिपाययिष्यन् सन्दाभिवायेषन् सह व्याहृतिभिः सप्रणवा शिरस्त्रीपदीं सावित्रीं ग्रहीष्मवासन्तीं कान्मासानदीयानम् अप्यसमवेदरूपं ग्राहयामास। हरे कृष्णा प्रभुजी। हरे कृष्ण। यदियाचार्य माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय स चापि तदुह ऋतुसन्निधावेव स चापि तदुह ऋतुसन्निधावेव सद्रीचीनिम स्म करोति चन्दां सद्यापयिष्यन् सह व्यातृभिः सप्राणशिरस्त्रिपदीं सावित्रीं ग्रहीष्मवासन्तिकान् मासानधीयानमप्य समवेतरूपं ग्राहयामास। हरे कृष्ण प्रभु जी। कृष्ण। विरजयति तस्मात् हरे कृष्ण प्रभु। हरे ओम कृष्ण। नमो भगवते वासुदेवाय स चापि तदुह पितृसन्निधौ एव सधीचीनमिव स्म करोति छन्दांसि अध्यापयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रीपदं पदीं सावित्रीं ग्रैष्मवासन्तिकान् मासानध्यानमपि असमवेदरूपं ग्राहयामास। हरे कृष्ण प्रभुजी। हरे कृष्ण। शारदा शिवस्नदी तस्मात् चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय स चापि तदुह पितृसन्निधोमेव असन्ध्रीजीनम् इव स्म करोति छन्दांसि अध्यापयिष्यन् सह व्याहृतिभिः सप्रणवासिरस्त्रीपदीं सावित्रीं ग्रहीष्मवासन्तिकान्मासन्नधियानम् अप्यसमवेदरूपं ग्राहयामास। हरे कृष्ण। हरे कृष्ण। अनिदम माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय स चापि तदोह पितृसन्निधावेव सदृचीनमिव स्म करोति छन्दांस्यदापयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रिपदीं सावित्रीं ग्रहीष्मवासन्तीं मासानदीयानमप्यसमवेदरूपं ग्राहयामास। हरे कृष्ण हरे प्रभु। कृष्ण। हरे कृष्ण। शारदा जी नंबर माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय स चापि तदुह पितृसन्निधावेव सत्रीचनमिव स्म करोति छन्दांस्यध्यापयिष्यन् सह व्याहृतिभिः सप्रणवशिरस्त्रिपदीं सावित्रीं ग्रहीष्मवासन्तिका मासानधीयानमप्यसमवेदरूपं ग्राहयामास। हरे कृष्ण प्रभु जी। हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നോക്കാം. എന്നിട്ട് തന്റെ പിതാവ് അദ്ദേഹത്തിനോട് എത്ര വൈദിക ജ്ഞാനം ഉപദേശിച്ചിട്ടും അദ്ദേഹം പിതാവിന്റെ മുന്നിൽ ഒരു വിഡ്ഢിയെ പോലെ പെരുമാറി. അങ്ങനെ പെരുമാറിയാൽ
താൻ വൈദിക ജ്ഞാനം അഭ്യസിക്കുന്നതിനെ അയോഗ്യനാണെന്ന് കരുതി പിതാവ് ആ ഉദ്യമം ഉപേക്ഷിച്ചുകൊള്ളുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. പിതാവിന്റെ ഓരോ ഉപദേശത്തിനും ഘടകവിരുദ്ധമായാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഉദാഹരണത്തിന് ശൗചത്തിന് ശേഷം കൈകൾ കഴുകാൻ പറഞ്ഞാൽ അദ്ദേഹം ശൗചത്തിന് മുമ്പേ കൈകൾ കഴുകും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് വസന്തകാലത്തും ഗ്രീഷ്മത്തിലും വേദോപദേശങ്ങൾ നൽകാൻ ആഗ്രഹിച്ചു. പക്ഷെ ഓങ്കാരത്തോടും വ്യാഹൃതിയോടും കൂടി അദ്ദേഹത്തിനെ ഗായത്രി മന്ത്രം പഠിപ്പിക്കാൻ പിതാവ് 4 മാസം മുഴുവൻ ശ്രമിച്ചിട്ടും വിജയിച്ചില്ല. ചില ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സതനുജ ആത്മന്യാനുരാഗവേശിത ചിത്ത ശൗചത്യായന വ്രതനിയമ ഗുർവനല ശുശ്രൂഷണാദ്യൗപകൗർവാണ കർമാണ്യനഭിയുക്താന്യപി സമനിശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ. പുത്രമനുഷ്യാസ്യ സ്വയം താവദനദി ഗതമനോരഥകാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ. ഏവം സതനുജാത്മന്യാനുരാഗാവശേഷിത ചിത്ത ശൗചത്യായന വ്രത നിയമ ഗുർവനല ശുശ്രൂഷണാദ്യൗപകുർവാണക കർമാണ്യനപി യുക്തന്യാപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ. പുത്രമനുഷ്യാസ്യ സ്വയം താവദനധിഗതമനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃത. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. സിന്ധു സിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സദനുജ ആത്മന്യനുരാഗവേശിത ചിത്ത ശൗച അധ്യയന വ്രത നിയമ കുർവനല ശുശ്രൂഷണാദ്യൗ പകുർവാണ കർമ്മ കാണ്യ നബിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ. പുത്രമനുശാസ്യ സ്വയം താവദനധിഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃത. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിത ചിത്ത ശൗചാധ്യയന വ്രത നിയമ ഗുരുർവനല ശുശ്രൂഷാണാദ്യൗ കുർവാണക കർമാണ്യ അഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവം നിത്യ സദാഗ്രഹ. പുത്രം അനുശാസ്യ സ്വയം താവത് അനധിഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിത ചിത്ത ശൗച ധ്യേയന വ്രത നിയമ ഗുർവല ശുശ്രൂഷണാദ്യൗ പകുർവാണക കർമാണ്യനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്രു സദാഗ്രഹ. പുത്രമനുശാസ്യ സ്വയം താവനദി ഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃത. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഏവം സദനുജ ആത്മന്യനുരാഗവേശിത ചിത്ത ശൗച അധ്യയന വ്രത നിയമ ഗുർവന്നര ശുശ്രൂഷണാദ്യൗപ കുർവേണക കർമ്മ യുക്താന്യപി സമനുശിഷ്യേന ഭാവ്യമിത്യ സദാഗ്രഹ. പുത്രമനുഷ്യാസ്യ സ്വയം താവദന നിഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗുഹ ഏവ പ്രമത്ത
ഉപസംഹൃത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയശ്രീ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വതനുജ ആത്മന്യനുരാഗവേശിത ചിത്ത ശൗചാധ്യയന പ്രധനയമകുർവന അലശുശ്രൂഷാണാദ്യൗപകുർവാണ കർമാണ്യനപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ പുത്രമനുഷ്യാസ്യ സ്വയം താവദന അധിഗത മനോരഥ കാലേന പ്രേമത്തേന സ്വയം ഗൃഹ ഏവ പ്രേമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിത ചിത്ത ശൗചാധ്യയന വ്രത നിയമ ഗുർവനല ശുശ്രൂഷണാദ്യൗപകുർവാണ കർമാണ്യൻ അനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യത് സദാഗ്രഹ പുത്രമനുശാസ്യ സ്വയം താവദനധിഗത മനോരഥ കാലേനാപ്രമത്തേന സ്വയം ഗൃഹ ഏവം പ്രമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സദനുജ ആത്മന്യനുരാഗവേശിത ചിത്ത ശൗച ധ്യായന വ്രത നിയമ കുർവനല ശുശ്രൂഷണാദ്യൗപകുർവാണക കർമ്മണ്യാനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ പുത്രമനുശാസ്യ സ്വയം താവദന വിഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീദേവി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഏവം സ്വതനുരാഗാവേശിത ചിത്ത ശൗചാധ്യായന വ്രത നിയമ ഗുർവനല ശുശ്രൂഷണാദ്യൗ കുർവാണക കർമാണ്യനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹം സ്വയം താവദനദി ഗതമനോരഥ കാലേന പ്രമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ജയ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിത ചിത്തഃ ശൗചാധ്യയന വ്രത നിയമ ഗുർവനല ശുശ്രൂഷണാദ്യൗപകുർവാണക കർമാണ്യനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹഃ പുത്രമനുശാസ്യ സ്വയം താവദനധിഗ മനോരഥഃ കാലേനാപ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ജഡഭരതന്റെ ബ്രാഹ്മണ പിതാവ് അദ്ദേഹത്തെ സ്വന്തം ഹൃദയവും ആത്മാവുമായാണ് കണ്ടിരുന്നത്. പുത്രനോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു ആ ബ്രാഹ്മണന്. പുത്രന് ഉചിതമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹം അതിനുള്ള വിപുലമായ ഉദ്യമങ്ങളിൽ മുഴുകി. അദ്ദേഹം വൈദിക വ്രതങ്ങളുടെ അനുഷ്ഠാനം, ശൗചങ്ങൾ, വേദാധ്യയനം, ക്രമീകൃത സമ്പ്രദായങ്ങൾ, ആധ്യാത്മിക ഗുരുവിന് ചെയ്യേണ്ട സേവനങ്ങൾ, അഗ്നിയജ്ഞം, ആചരിക്കേണ്ട രീതി മുതലായവ ഉൾപ്പെടുന്ന പൂർണ്ണമായ ബ്രഹ്മചര്യ നിയമങ്ങളും ക്രമങ്ങളും പുത്രനെ അഭ്യസിപ്പിക്കുവാൻ യത്നിച്ച് കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും അദ്ദേഹം പരാജയമാണ്.
പുത്രനെ ഒരു പണ്ഡിതനാക്കണമെന്ന ഹൃദയത്തിൽ അഭിലഷിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്യമങ്ങളും വൃഥാവിലായി. എല്ലാവരെയും പോലെ ആ ബ്രാഹ്മണനും അമിതമായ മമതകളാൽ കുടുംബത്തോട് ബന്ധിക്കപ്പെട്ടവനായിരുന്നു. ഒരിക്കൽ താൻ മരിക്കുമെന്നുള്ള കാര്യം അതിനിടയിൽ അദ്ദേഹം മറന്നു. മരണത്തിന് എന്തായാലും മറവിയില്ല. മരണം യഥാസമയം പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ഭാവിയിൽ ഒരു നാൾ തങ്ങളെ കൊണ്ടുപോകാൻ മരണം വരുമെന്ന കാര്യം മറന്ന് കുടുംബജീവിതത്തിൽ അത്യാസക്തരാകുന്നവർക്ക് മനുഷ്യജീവികൾ എന്ന നിലയ്ക്കുള്ള അവരുടെ കർത്തവ്യം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ കർത്തവ്യം. പക്ഷെ ആളുകൾ കുടുംബകാര്യങ്ങളിലും കർമ്മങ്ങളിലും ആസക്തരായി കഴിയുന്നു. അവർ മരണത്തെ മറന്നാലും മരണം അവരെ മറക്കില്ല. പെട്ടെന്ന് അവർ സമാധാനപൂർണമായ ജീവിതത്തിൽ നിന്നും തൊഴിക്കപ്പെടുന്നു. അവൻ ഒരിക്കൽ മരിക്കണമെന്ന് മറന്നു പോകാം, എന്ന മരണം ഒരിക്കലും മറക്കില്ല. മരണം ഒരിക്കലും മറക്കില്ല. മരണം എല്ലായ്പ്പോഴും കൃത്യസമയത്ത് വരുന്നു. ജഡഭരതന്റെ ബ്രാഹ്മണ പിതാവ് അദ്ദേഹത്തെ ബ്രഹ്മചര്യ പ്രക്രിയകൾ അഭ്യസിക്കുവാൻ അഭിലഷിച്ചു. പക്ഷേ വൈദിക പ്രക്രിയകളിൽ പുരോഗതി ആർജിക്കുവാനുള്ള പുത്രന്റെ ആഗ്രഹരാഹിത്യം പിതാവിന്റെ ഉദ്യമങ്ങളെ വിഫലമാക്കി. ജഡഭരതന് വിഷ്ണുവിന്റെ ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭക്തി സേവനത്തിൽ മുഴുകി ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകണമെന്ന് മാത്രമായിരുന്നു താല്പര്യം. അതിനാൽ അദ്ദേഹം പിതാവിന്റെ വേദോപദേശങ്ങൾ ഗൗനിച്ചില്ല. ഒരുവൻ ഭഗവാന്റെ സേവനങ്ങളിൽ പരിപൂർണ തൽപരനാണെങ്കിൽ അവൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന ക്രമീകൃതത്വങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു സാധാരണ മനുഷ്യന് വേദതത്വങ്ങൾ തീർച്ചയായും അനുപേക്ഷ്യമാണ്. ആർക്കും അത് ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷെ ഒരുവൻ ഭക്തി സേവനത്തിൽ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ വൈദിക തത്വങ്ങൾ പിന്തുടരുന്ന അത്ര വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല. കൃഷ്ണ ഭഗവാൻ അർജുനനോട് നിസ്ത്രൈഗുണ്യത്തിലെ തലത്തിലേക്ക് വൈദിക തത്വങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ തലം ആരോഹണം ചെയ്യാൻ ഉപദേശിക്കുന്നു. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്തു നിർയോഗാക്ഷേമ ആത്മവാൻ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ പ്രതിപാദ്യ വിഷയം. അല്ലയോ അർജുന, നീ അവയെ അതിജീവിക്കുക, അവയ്ക്കെല്ലാം അതീന്ദ്രനാവുക. എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തനായി ആത്മാവിൽ പ്രതിഷ്ഠനാവോ. ഭഗവത്ഗീത 2:45. ഏഴാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അതയവീയസീതി ജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യാ സ്വയം മനുസംസ്ഥയാ പരിലോകമഗാത്. അതാഹവീയസീതി ജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യ സ്വയം മനുസംസ്ഥയാ പരിലോകമഗാത്. അനന്തരം ബ്രാഹ്മണന്റെ ഇളയ പത്നി തന്റെ 2 ഇരട്ട സന്താനങ്ങളെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മൂത്ത പത്നിയെയും ഭാരമേൽപ്പിച്ച് സ്വയം സന്നദ്ധനായി ഭർത്താവിനോടൊപ്പം ജീവത്യാഗം ചെയ്തു. നമോ ഭഗവതേ വാസുദേവായ. വിതരുപരതേ ഭ്രാതരയേന മത്പ്രഭാവ വിദസ്ത്രയ്യാം വിദ്യായമേവ പരിവസിതമതയോ ന പരവിദ്യായാം ജഡമതിമൃതി പ്രാദുരനുശാസന നിർബന്ധാന്യസ്മൃത്സന്ധാ.
വിതര്യുപരതേ ഭ്രാതരേന മത്പ്രഭാവവിതസ്ത്രയ്യാം വിദ്യായമേവ പര്യവസിതമതയോ ന പരവിദ്യായാം ജഡമതിരുദ്ധി പ്രാതുരനുശാസന നിർബന്ധാന്യപൃത്സന്ത. പിതാവിന്റെ മരണാനന്തരം ജഡഭരതന്റെ 9 വൈമാത്രേയ സഹോദരന്മാരും പിതാവിന്റെ ആദ്യ ഭാര്യയുള്ള സഹോദരൻ അദ്ദേഹം വിഡ്ഢിയും തലച്ചോറില്ലാത്തവനുമാണെന്ന് പരിഗണിച്ച് അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ അധ്യായത്തിന് വേണ്ടി പിതാവ് നടത്തിയിരുന്ന ഉദ്യമങ്ങളെല്ലാം നിർത്തൽ ചെയ്തു. ഇപ്പോ ഇന്നലെ ആരോ ചോദിച്ചു അല്ലെ, ജഡഭരതൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവര് അദ്ദേഹത്തെ ഭരത മഹാരാജാവിന്റെ ബ്രാഹ്മണ കുട്ടിയായിട്ടുള്ള ജന്മത്തില് അദ്ദേഹത്തെ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് ഒരു വൈരാഗിയായിട്ട് ഒരു ഭാഗം അങ്ങനെ അഭിനയിച്ച് നടക്കുന്നതിനാൽ അദ്ദേഹത്തെ ഒന്നിനും കൊള്ളാത്തവനായിട്ട് കരുതിയിട്ട് അങ്ങനെ വിളിക്കേണ്ട. ഇവിടെ പറയുന്നു അദ്ദേഹത്തിന്റെ സഹോദരന്മാർ തന്നെ അദ്ദേഹത്തെ വിഡ്ഢിയും തലച്ചോറില്ലാത്തവനുമാണെന്ന് പരിഗണിച്ച് അദ്ദേഹത്തെ സമ്പൂർണ്ണ അധ്യായത്തിന് വേണ്ടി പിതാവ് നടത്തിയിരുന്ന ഉദ്യമങ്ങളെല്ലാം നൃത്തം ചെയ്തു. മറ്റുള്ളവർ അദ്ദേഹത്തെ വിളിച്ചിരുന്നതാണ് ജഡഭരതൻ എന്ന്. ജഡഭരതൻ എന്ന് പറയുന്നത് എന്താ പറയാ, ഒന്നിനും താല്പര്യമില്ലാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയുള്ള യാതൊന്നും ചെയ്യാത്തവൻ, എന്താ നേരത്തെ പറഞ്ഞു മൂകനും ബദിരനുമായിട്ട് അഭിനയിച്ച് നടക്കുകയായിരുന്നു എന്ന് അല്ലെ. കേൾവി ശക്തി ഇല്ലാത്തവനും സംസാരിക്കാത്തവനും ഒക്കെ ആയിട്ട് അഭിനയിക്കേണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ്? എന്നാലേ ഉള്ളില് നേരത്തെ പറഞ്ഞു അല്ലെ, ശ്രവണ കീർത്തനങ്ങളിൽ എപ്പോഴും ഒഴുകിയിരിക്കുകയായിരുന്നു. ജഡഭരതന്റെ ആ സഹോദരന്മാർ ഫലേച്ഛ കർമ്മങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന 3 വേദങ്ങളും ഋഗ്, സാമം, യജുർ അഭ്യസിച്ചിരുന്നു. 9 സഹോദരന്മാർക്കും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ആധ്യാത്മിക ഉണർവില്ലാതിരുന്നതിനാൽ ജഡഭരതന്റെ അത്യുന്നതമായ ശ്രേഷ്ഠ പദവി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവരൊക്കെ 9 പേരും ഭൗതികമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരുന്നു. അവർക്ക് അതുകൊണ്ട് ജഡഭരതനെ കുറിച്ചിട്ട് മനസ്സിലായിരുന്നില്ല. ജഡഭരതൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ആത്മാവ് നേരത്തെ ഋഷഭദേവന്റെ പുത്രനായിട്ട് ഭരത മഹാരാജാവായിട്ട് ഇവിടെ ജീവിച്ചിരുന്നതാണ്. 9-10 ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗജപ്രാകൃതൈർദ്വിപദ പശുഭിരാന്മത്ത ജഡബധിരേത്യഭിഭാഷ്യമാണോ യഥാ തനുരൂപാണി പ്രഭാഷതേ കർമാണി ച സകാര്യമാണഃ പരേച്ഛയാ കരോതി വിഷ്ടിതോ വേദനതോ വാ യാച്ഛയായ ദൃശ്യയാ വോപസാദിതൽമൽപം ബഹുമൃഷ്ടം കദന്നം വാപ്യവഹരതി പരം നേന്ദ്രിയ പ്രീതി നിമിത്തം നിത്യനിവൃത്ത നിമിത്ത സിദ്ധ വിശുദ്ധാനുഭവാനന്ദ സ്വാത്മലാഭാധിഗമഃ സുഖദുഃഖയോർദ്വന്ദ്വ നിമിത്തയോര സംഭാവിത ദേഹാഭിമാനഃ. ശീതോഷ്ണവാദവർഷേഷു വൃഷൈവാനാവൃതാംഗപീനഃ സംഹനാനംഗ തണ്ടില സംവേശാനാനുമർദ്ദ നാമഞ്ചര നരജസാ മഹാമണിരിവാനഭി വ്യക്തബ്രഹ്മവർച്ചസ ഉപടാവൃത കടിരൂപ വിദേനോരു മഷിണാം ദിജാതിരിതി ബ്രഹ്മബന്ധുരിതി സംശയാദജ്ഞന ജനാവമതോ വിചാര. രണ്ട് ശ്ലോകങ്ങളാണെങ്കിലും ഒരുപാടുണ്ട്. 10 പ്രാകൃതേർദ്വിപദ പശുഭിരുന്മത്ത ജഡപതി
വിഭാഷ്യമാണോ യഥാ തദനുരൂപാണി പ്രഭാഷതേ കർമാണി ച സകാര്യമാണഃ പരേച്ഛയാ കരോതി വിഷ്ടിതോ വേദനതോ വാ യാച്ഛയാ യദുച്ഛയാ വോപസാദി തൽമൽപം ബഹുമൃഷ്ടം കഥന്നം വ്യാവിവഹരതി പരം നേന്ദ്രിയ പ്രീതി നിമിത്തം നിത്യനിവൃത്ത നിമിത്ത സ്വസിദ്ധ വിശുദ്ധാനുഭവാനന്ദ സ്വാത്മലാഭാധിഗമഃ സുഖദുഃഖയോ ദ്വന്ദ്വ നിമിത്തയോരസംഭവവിധ ദേഹമാഭിമാനഃ. ശീതോഷ്ണവാദവർഷേഷു വൃഷ ഇവാനാവൃതാംഗപീനഃ സംഹനാനാംഗസ്തണ്ഡില സംപേശാനാനുമർദ്ദന ആമഞ്ജന രജസാ മഹാമണിരിവാന അഭിവ്യക്ത ബ്രഹ്മവർച്ചസ ഉപാടവൃത കടീരൂപ വിദേനോരുമഷിണാ വിചാതിരിതി ബ്രഹ്മബന്ധുരിതി സംശയാത ജനാവമതോ വിചാര. ഇത്തരം ഭാവാർത്ഥ ഭക്തിവേദാന്ത സാംസ്കൃതവും തരംതാഴ്ന്ന മനുഷ്യർ വാസ്തവത്തിൽ മൃഗങ്ങളെക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവരല്ല. മൃഗങ്ങൾക്ക് 4 കാലുകളുള്ളൂ, അത്തരം ആളുകൾക്ക് 2 കാലുകളേ ഉള്ളൂ എന്നതാണ് അവരും മൃഗങ്ങളും തമ്മിലുള്ള ഏക വ്യത്യാസം. 2 കാലും മൃഗങ്ങളായ ഇത്തരം മനുഷ്യർ ജഡഭരതനെ എപ്പോഴും മന്ദനെന്നും ബദിരനെന്നും മൂകനെന്നും ഭ്രാന്തനെന്നും വിളിച്ച് ആക്ഷേപിക്കുമായിരുന്നു. അവർ ജഡഭരതനെ നിരന്തരം ശല്യം ചെയ്യുകയും ജഡഭരതൻ അവർക്ക് മുന്നിൽ എപ്പോഴും അന്ധനും ബദിരനും മൂകനുമായ ഭ്രാന്തനെ പോലെ അഭിനയിക്കുകയും ചെയ്തു പോന്നു. അദ്ദേഹം ഒരിക്കൽ പോലും അവരെ എതിർക്കുകയോ അല്ലെങ്കിൽ താൻ അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയോ ചെയ്തില്ല. ആരെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുവാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ അവരുടെ ഇച്ഛയ്ക്കൊത്ത് പ്രവർത്തിച്ചു. യാചിച്ചിട്ടോ എന്തെങ്കിലും ജോലിക്കുള്ള പ്രതിഫലമായോ എന്തായാലും വിധി അനുസരിച്ച് ലഭിക്കുന്ന ഭക്ഷണം അല്പമായാലും സമൃദ്ധമായാലും പഴകിയതായാലും രുചിയില്ലാത്തതായാലും അദ്ദേഹം സ്വീകരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും തന്നെ ഭക്ഷിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ഒരുവിനെ രുചികരമായ ആഹാരങ്ങൾ സമൃദ്ധമായി ഭക്ഷിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ശരീരസങ്കല്പത്തിൽ നിന്നും നേരത്തെ തന്നെ അദ്ദേഹം മുക്തനായിരുന്നു. അദ്ദേഹം പൂർണ്ണമായും ഭക്തി സേവനത്തിന്റെ അതീന്ദ്രിയാബോധത്തിലായിരുന്നതിനാൽ ശരീരസങ്കല്പത്തിൽ നിന്ന് ഉയരുന്ന ദന്തങ്ങളാൽ ബാധിതനായില്ല. അദ്ദേഹത്തിന്റെ ശരീരം ഒരു കാളിയുടേതുപോലെ ശക്തവും ദൃഢപേശികളാൽ ഉറപ്പുറ്റതുമായിരുന്നു. അദ്ദേഹം ശീതകാലത്തെയോ വേനൽക്കാലത്തെയോ കാറ്റിനെയോ മഴയെയോ ഗൗനിക്കുകയോ ശരീരം എപ്പോഴെങ്കിലും വസ്ത്രങ്ങളാൽ മറയ്ക്കുകയോ ചെയ്തില്ല. എപ്പോഴും തറയിൽ ശയിച്ച അദ്ദേഹം ശരീരത്തിൽ എണ്ണ പുരട്ടുകയോ കുളിക്കുകയോ ചെയ്തിരുന്നില്ല. ഒരു മഹാരത്നത്തിൽ പുരളുന്ന അഴുക്ക് അതിന്റെ തിളക്കം മറയ്ക്കുന്നത് പോലെ ശരീരത്തിൽ പുരണ്ട അഴുക്കും ചെളിയും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക തേജസ്സും ജ്ഞാനവും മറച്ചു. ബഹുബീനം മാത്രം ധരിച്ച അദ്ദേഹത്തിന്റെ പൂണൂൽ അഴുക്ക് പുരണ്ട് കറുത്തിരുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെന്ന് അറിയാമായിരുന്നതിനാൽ ജനങ്ങൾ അദ്ദേഹത്തെ ബ്രഹ്മബന്ധുവെന്നും മറ്റു പല നാമങ്ങളും വിളിച്ചു. അങ്ങനെ ഭൗതികവാദികളായ ആളുകളാൽ ഉപദ്രവിക്കപ്പെട്ടും അവഹേളിക്കപ്പെട്ടും അദ്ദേഹം അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ശ്രീ നരോത്തമദാസ് താക്കൂർ പാടി ശ്രീ നരോത്തമദാസ് ഠാക്കൂർ പാടി ദേഹസ്മൃതിനാഹയാര സംസാര ബന്ധന കഹാൻതാര. ശരീരം ഭംഗിയായി കാത്തു സൂക്ഷിക്കുവാൻ അഭിലഷിക്കാതെ ഏതവസ്ഥയിലും സംതൃപ്തനാകുന്നവൻ നിശ്ചയമായും ഒന്നുകിൽ ഭ്രാന്തനായിരിക്കും അല്ലെങ്കിൽ മുക്തനായിരിക്കും. വാസ്തവത്തിൽ ഭരത മഹാരാജാവ് അദ്ദേഹത്തിന്റെ ജഡഭരത ജന്മത്തിൽ ഭൗതിക ദന്തങ്ങളിൽ നിന്നും പരിപൂർണമായി മുക്തനായിരുന്നു. അദ്ദേഹം ഒരു പരമഹംസനായിരുന്നതിനാൽ ശരീരത്തിന്റെ സുഖത്തെ പറ്റി ശ്രദ്ധിച്ചതേയില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ
ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം തത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, विदाय गौतम हरे हरे. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു അല്ലെ, ജഡഭരതന്റെ പിതാവിന് അദ്ദേഹത്തോട് പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിയെ നല്ല രീതിയിൽ വേദാധ്യയനം പഠിപ്പിക്കുവാനും ഉപനയന സംസ്കാരം ചെയ്യിക്കാനൊക്കെ നോക്കി. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി മാറി നിൽക്കുകയുണ്ടായി. അതൊന്നും മനസ്സിലാവാത്ത പോലെ അഭിനയിച്ച് കാണിക്കുകയുണ്ടായിരുന്നു അല്ലെ. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, അദ്ദേഹത്തിനെ 4 മാസം ഗായത്രി മന്ത്രം പഠിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായെന്ന്. എന്നാൽ അദ്ദേഹത്തിന്റെ ശ്രമം വിജയിച്ചില്ല. ജഡഭരതന്റെ പിതാവ് 4 മാസക്കാലം തുടർച്ചയായിട്ട് ഗായത്രി മന്ത്രം ജപിക്കുവാനായിട്ട് പഠിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ ജഡഭരതൻ എന്താണ്, കേൾക്കാനും സംസാരിക്കുവാനും കഴിവില്ലാത്ത ആളെ പോലെ പെരുമാറുകയുണ്ടായി. പറയുന്നു, ശൗചത്തിന് ശേഷം കൈകാലുകൾ കഴുകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആദ്യമേ കൈകാലുകൾ കഴുകിയിട്ട് ശൗചത്തിന് ശേഷം കൈകാലുകൾ കഴുകാതിരിക്കുന്നവർ ഒരു മന്ദബുദ്ധിയെ പോലെ അഭിനയിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആൾക്കാരൊക്കെ ജഡഭരതൻ എന്ന് വിളിക്കുകയുണ്ടായത്. അപ്പൊ ജഡ എന്നതിന് സംസ്കൃതം പറയുന്നു നിഷ്ക്രിയനായിട്ടുള്ളത്, ഒന്നും ചെയ്യാതെ കഴിയുന്ന എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ പറയും ജഡപദാർത്ഥങ്ങൾ എന്നൊക്കെ അല്ലെ, അനക്കമില്ലാത്ത പദാർത്ഥം. അപ്പൊ അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാം. എന്നാൽ 2 പ്രാവശ്യം അല്ലെ ഭരത മഹാരാജാവിന്റെ ജന്മം കഴിഞ്ഞു. ആ ജന്മത്തെ കുറിച്ച് മാന്റെ ജന്മത്തിൽ ഓർമ്മയുണ്ടായി. പിന്നീട് മാന്റെ ജന്മവും കഴിഞ്ഞു അല്ലെ. 3ാമതായിട്ട് കിട്ടിയിട്ടുള്ള ശരീരമാണ് ഈ ബ്രാഹ്മണന്റേത്. അപ്പൊ ഈ കഴിഞ്ഞ 2 ജന്മങ്ങളെ കുറിച്ചിട്ടും അദ്ദേഹത്തിന് ഓർക്കാനായിട്ട് സാധിച്ചു. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഭരത മഹാരാജാവിന്റെ ആ ജീവിതത്തിൽ ധാരാളം വർഷങ്ങൾ അദ്ദേഹം ജീവിച്ചു. പലതരത്തിലുള്ള യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ ഈ ജന്മത്തിൽ വേറൊന്നിനും പ്രാധാന്യം നൽകാത്ത ഭഗവാനെ കുറിച്ച് ഓർക്കാൻ മാത്രം അദ്ദേഹം തീരുമാനിച്ചു. ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാൻ പറയുന്നു, മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കുരു അല്ലെ. എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും എന്നെ നമസ്കരിക്കുകയും ചെയ്യുക എന്നത് അല്ലെ. അതിന് കൂടുതൽ പ്രാധാന്യം നൽകിയുണ്ടായി. മറ്റൊന്നിനും അദ്ദേഹത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കുവാനെപ്പോഴും സവൈമന കൃഷ്ണ പദാരവി, ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് ഓർക്കാൻ. അതുകൊണ്ട് എന്താണ്, അദ്ദേഹം ഭൗതികമായിട്ടുള്ള ആരുമായിട്ടും അടുത്ത് പെരുമാറിയില്ല. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ജഡഭരതന്റെ ബ്രാഹ്മണ പിതാവ് അദ്ദേഹത്തെ സ്വന്തം ഹൃദയവും ആത്മാവുമായാണ് കണ്ടിരുന്നത്. പുത്രനോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു ആ ബ്രാഹ്മണൻ. പുത്രന് ഉചിതമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം അതിനുള്ള വിപുലമായ ഉദ്യമങ്ങൾ മുഴുകി. അദ്ദേഹം വൈദിക വ്രതങ്ങളുടെ അനുഷ്ഠാനം, ശൗചങ്ങൾ, വേദാധ്യയനം, ക്രമീകൃത സമ്പ്രദായങ്ങൾ, അധ്യാത്മഗുരുവിന് ചെയ്യേണ്ട സേവനങ്ങൾ
അഗ്നിയജ്ഞം ആചരിക്കേണ്ട രീതി മുതലായവ ഉൾപ്പെടുന്ന പൂർണ്ണമായ ബ്രഹ്മചര്യ നിയമങ്ങളും ക്രമങ്ങളും പുത്രനെ അഭ്യസിപ്പിക്കുവാൻ യത്നിച്ചു. കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടും അദ്ദേഹം പരാജയമടഞ്ഞു. പുത്രനെ ഒരു പണ്ഡിതനാക്കണമെന്ന ഹൃദയത്തിൽ അഭിലഷിച്ച അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്യമങ്ങളും എല്ലാവരെയും പോലെ ഈ ബ്രാഹ്മണനും അമിതമായ മമതകളാൽ കുടുംബത്തോട് ബന്ധിക്കപ്പെട്ടവനായിരുന്നു. ഒരിക്കൽ താൻ മരിക്കുമെന്നുള്ള കാര്യം അതിനിടയിൽ അദ്ദേഹം മറന്നു. മരണത്തിന് എന്തായാലും മറവിയില്ല. മരണം യഥാസമയം പ്രത്യക്ഷപ്പെട്ടു അദ്ദേഹത്തെ കൊണ്ടു. അപ്പൊ അദ്ദേഹം സ്വന്തം കാര്യം നോക്കാതെ ഈ കുട്ടിയെ വേദങ്ങൾ പഠിപ്പിക്കുവാനും മറ്റുള്ളതിനുമായിട്ട് ധാരാളം സമയം ചെലവഴിച്ചു എന്ന് അമിതമായിട്ട് ആ കുട്ടിയെ സ്നേഹിക്കില്ല. അല്ലെ, ചില കുടുംബങ്ങളിലൊക്കെ കാണാം എന്തെങ്കിലും ചെറിയ ന്യൂനതകളുള്ള കുട്ടികളോട് കൂടുതൽ സ്നേഹമായിരിക്കും. എന്താണ്, അവർക്ക് പലതരം ന്യൂനതകൾ ഉള്ളത് കൊണ്ട് അവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകുകയൊക്കെ ചെയ്യും. അല്ലെ, അപ്പൊ ഇവിടെ ജഡഭരതന്റെ പിതാവിന് ആദ്യ ഭാര്യയില് 9 മക്കളുണ്ടെന്ന് പറഞ്ഞു. അല്ലെ, പിന്നെ രണ്ടാമത്തെ ഭാര്യയില് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടായി. അല്ലെ, ഇതിലൊരു കുട്ടിയാണ് ജഡഭരതൻ. അപ്പൊ മറ്റുള്ള മക്കളെക്കാളും ഒക്കെ കൂടുതൽ സ്നേഹം ജഡഭരതനോട് കാണിച്ചു. അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയുണ്ടായി അദ്ദേഹത്തെ ഒരു പണ്ഡിതനാക്കാനായിട്ട്. എന്നാൽ അതിലൊക്കെ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനിടയിൽ എന്താ സംഭവിച്ചത്? ഒരിക്കൽ താൻ മരിക്കുമെന്നുള്ള കാര്യം അതിനിടയിൽ അദ്ദേഹം മറന്നു. ഭാഗവതം പറയുന്നു, മരണത്തിന് എന്തായാലും മറവിയില്ല. മരണം യഥാസമയം പ്രത്യക്ഷപ്പെട്ടു അദ്ദേഹത്തെ. നമ്മൾ മരണത്തെ മറന്നാലും മരണത്തിന് മറവിയില്ല. അത് തീർച്ചയായിട്ടും വരും. അല്ലെ, ഇപ്പോ മരണസമയത്തും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് കൃഷ്ണാബോധം പഠിപ്പിക്കുന്നത്. അല്ലെ, നേരത്തെ നമ്മൾ കണ്ടു ഭരത മഹാരാജാവ് അവസാന നിമിഷം മാനിനെ കുറിച്ച് ഓർത്ത് മാനായിട്ട് മാറി. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കുവാൻ ഇവിടെ ജഡഭരതൻ പ്രത്യേകം ശ്രദ്ധിക്കും. നേരത്തെ ഒരു തെറ്റുപറ്റി, ഇനി അതുകൊണ്ട് തന്നെ ഈ ജന്മത്തില് യാതൊരു തെറ്റും എനിക്ക് പറ്റില്ല, ഞാൻ യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ആവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് വേറെ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പണ്ഡിതനാവാനോ മറ്റുള്ള വേറെ കാര്യങ്ങൾ ചെയ്യാനോ ഇതൊന്നും താല്പര്യമില്ല. എപ്പോഴും ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ അദ്ദേഹം സമയം കണ്ടെത്തി. മറ്റൊന്നിനും പ്രാധാന്യം നൽകില്ല. അതുകൊണ്ട് തന്നെ തന്റെ പിതാവിന്റെ ഉദ്യമങ്ങൾ പരാജയപ്പെട്ടു. പിതാവ് മരണത്തിന് കീഴടങ്ങി എന്ന് പറഞ്ഞു. പറയുന്നു, ഭാവിയിൽ ഒരു നാൾ തങ്ങളെ കൊണ്ടുപോകാൻ മരണം വരുമെന്ന കാര്യം മറന്ന് കുടുംബജീവിതത്തിൽ അത്യാസക്തരാകുന്നവർക്ക് മനുഷ്യജീവികൾ എന്ന നിലയ്ക്കുള്ള അവരുടെ കർത്തവ്യം പൂർത്തിയാക്കാൻ കഴിയുന്നു. ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്താണ് മനുഷ്യജീവിതത്തിന്റെ കർത്തവ്യം. പക്ഷെ ആളുകൾ കുടുംബകാര്യങ്ങളിലും കർമ്മങ്ങളിലും ആസക്തരായി കഴിയുന്നു. അവർ മരണത്തെ മറന്നാലും മരണം അവരെ മറക്കില്ല. പെട്ടെന്ന് അവർ സമാധാനപൂർണമായ ജീവിതത്തിൽ നിന്നും തൊഴിക്കപ്പെടുന്നു. അവൻ ഒരിക്കൽ മരിക്കണം എന്ന് മറന്നു പോകാം, എന്നാൽ ആ മരണം ഒരിക്കലും മറക്കില്ല. മരണം എല്ലായ്പ്പോഴും കൃത്യസമയത്ത് വരുന്നു. യുധിഷ്ഠിര മഹാരാജാവിനോട് ധർമ്മരാജാവ് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നുള്ള കാര്യം. ലോകത്തിൽ പല അത്ഭുതങ്ങളും കാണാം. അല്ലെ, പല ആൾക്കാരും പല കാര്യങ്ങളൊക്കെ, വലിയ ബിൽഡിങ്ങുകൾ, അല്ലെ, ലോകത്തിലെ അത്ഭുതങ്ങളാണ്. പല വിദേശ രാജ്യങ്ങളും വലിയ വലിയ ബിൽഡിങ്ങുകളും മറ്റുള്ളതൊക്കെ, അല്ലെ, അങ്ങനെയുള്ള പല അത്ഭുതങ്ങളും കാണാം. അപ്പൊ അതല്ല ഇവിടെ അത്ഭുതമായിട്ട് പറയുന്നത്. അതിന് ഉത്തരമായിട്ട് പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഓരോ നിമിഷവും, ഓരോ സെക്കൻഡിലും, ഓരോ നിമിഷവും ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിക്കുന്നു ഞാൻ ഒരിക്കലും മരിക്കില്ല. ഒരു വ്യക്തി വിചാരിക്കുന്നു ഞാൻ അടുത്ത കാലത്തൊന്നും മരിക്കില്ല. എല്ലാവരും ചുറ്റിലും ഉള്ളവരൊക്കെ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിക്കുന്നു ഞാൻ ഒരിക്കലും മരിക്കില്ല. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. മരണത്തെ മറന്നു പോകുന്നു. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? മരണം ഒരിക്കലും
മറക്കില്ല. എവിടെ പോയി ഒളിച്ചാലും അവിടേക്ക് യമരാജൻ പരതി വരും അല്ലെ. ഒരു പക്ഷിയുടെ കഥ പറയുന്ന ഒരു പക്ഷി, അതിനെ ഒരു സാധു അതിനെ രക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പക്ഷിയെ ഹിമാലയത്തിൽ കൊണ്ടുപോയാക്കും. അതിനെ യമരാജൻ പിടിക്കും എന്ന് ഭയന്നിട്ട്. യമരാജൻ പറയുന്നു, ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നു, ആ പക്ഷി എന്താ ഇനിയും ഇവിടെ എത്താതെ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ പക്ഷി ഇവിടുന്ന് ഹിമാലയത്തിൽ വെച്ച് മരിക്കണമെന്നാണ്. എന്നാൽ ആ പക്ഷി ഒരു കാട്ടിലാണുള്ളത്. അത് എങ്ങനെ ഇവിടെ എത്തുമെന്ന് ഞാൻ ഓർത്തിരിക്കലായിരുന്നു. അപ്പോൾ ആണ് ആ സാധു അതിനെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടാക്കിയത്. അപ്പൊ അതുപോലെ മരണത്തെ ഏത് രീതിയിലും നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. മരണത്തെ നമ്മൾ മറന്നാലും മരണം ഒരിക്കലും മറക്കില്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം. യമരാജനെ യാതൊരു കാരണവുമില്ല. മറ്റുള്ള പല പല സ്ഥലങ്ങളിലും നമുക്ക് ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മാറ്റിവെക്കും അല്ലെ. പല സംഭവങ്ങളും പല കാര്യങ്ങളും നാളെ ആക്കാം, നാളെ ആയിക്കോട്ടെ, അല്ലെ മറ്റന്നാൾ ആയിക്കോട്ടെ, ഇന്ന ദിവസം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടേ. എന്നാൽ യമരാജൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാല് നാളെ ആവാം, കുറച്ചും കൂടി പണിയുണ്ട്, കുറച്ച് പേപ്പേഴ്സ് ഒക്കെ മക്കളുടെ പേരിലൊക്കെ ആക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ യമരാജൻ വെയിറ്റ് ചെയ്യില്ല അല്ലെ. യമസ്യ കരുണാനാസ്തി, യാതൊരു കാരുണ്യവുമില്ല യമരാജൻ. അതുകൊണ്ട് എന്താണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ കർത്തവ്യം ഹരികീർത്തനം. അതുകൊണ്ട് നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനം ചെയ്യുക. ശ്രീമദ് ഭാഗവതം 6ാം സ്കന്ധത്തിൽ നമ്മൾ പഠിക്കും അജാമിള ചരിതം. അതിലെ യമകിങ്കരന്മാർക്ക്, യമദൂതന്മാർക്ക് യമരാജൻ നൽകുന്ന നിർദ്ദേശം, നിങ്ങൾ ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ 7 അയലത്ത് പോലും നിങ്ങൾ പോകരുത്. ഒരിക്കലും അവരുടെ അടുത്ത് നിങ്ങൾ ഒരിക്കലും പോകരുത് എന്ന്. അജാമിളൻ ജീവിതകാലം മുഴുവൻ പാപം ചെയ്തു. ചിത്രഗുപ്തൻ എല്ലാം എഴുതി വെച്ചിട്ടാണ് യമകിങ്കരന്മാരെ അവിടേക്ക് അയച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാനായിട്ട് വിഷ്ണുദൂതന്മാർ വന്നു. അദ്ദേഹം വിളിച്ചു അല്ലെ, നാരായണ എന്ന് അദ്ദേഹത്തിന്റെ പുത്രനെ വിളിച്ചെങ്കിലും അത് ഭഗവാനെ വിളിച്ചതായിട്ട് കണക്കാക്കുകയും അദ്ദേഹത്തിന് കാരുണ്യം നൽകി. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. അപ്പോ അവിടെ തർക്കങ്ങൾ ഉണ്ടാവുകയും അവസാനം യമകിങ്കരന്മാര് ഞങ്ങളുടെ യജമാനെ അയച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, ഞങ്ങളുടെ യജമാനോട് ചോദിച്ചിട്ട് വരാമെന്ന്. വിഷ്ണുദൂതന്മാരും പറഞ്ഞു, നിങ്ങൾ ചോദിച്ചിട്ട് വാ, എന്നിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം, അതുവരെ ഞങ്ങൾ ഇവിടെ നിൽക്കാം. അവസാനം തർക്കങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് യമരാജനെ തന്നെ സമീപിക്കേണ്ട. യമരാജനോട് പറഞ്ഞു, നിങ്ങളുടെ സേവകരാണ് ഞങ്ങൾ, നിങ്ങളുടെ യജമാനൻ, നിങ്ങളെക്കാളും വലുതായിട്ട് ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ആജ്ഞയെ ലംഘിക്കുവാൻ ആർക്കാണ് ധൈര്യം? ഓ, യമരാജൻ പറഞ്ഞു, ഞാൻ ഭഗവാന്റെ വെറും ഒരു സേവകനാണ്. ഭഗവാൻ എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യും. എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നത് കേൾക്കട്ടെ. അദ്ദേഹം ജീവിതകാലം മുഴുവൻ പാപങ്ങൾ ചെയ്തു, എല്ലാ ചിത്രഗുപ്തനെ എഴുതി വെച്ചു. അത് പ്രകാരമാണ് ഞങ്ങൾ അദ്ദേഹത്തിന് പിടികൂടാനായിട്ട് പോയത്. എന്നാലും വിഷ്ണുദൂതന്മാരെ പറയുന്നു, അദ്ദേഹം എന്റെ ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന്റെ നാമം ജപിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല എന്ന്. അവിടെ യമരാജൻ ആ പരമാർത്ഥം മനസ്സിലാക്കുകയും അവരോട് പറയുകയും ചെയ്തു, നിങ്ങള് ചെയ്തതിന്, ഈ തെറ്റ് ചെയ്തതിന് ഞാൻ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കാം. നിങ്ങൾ ചെയ്തത് അത്രയും വലിയ തെറ്റാണ്. ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ജപിക്കുന്നവന്റെ ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്, അദ്ദേഹത്തിന്റെ അടുത്ത് നിങ്ങൾക്ക് പോകാനായിട്ട് അനുവാദമില്ല എന്ന് പറയും. സാക്ഷാൽ യമരാജൻ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയും. എന്റെ ഭടന്മാർ, എന്റെ കിങ്കരന്മാർ അങ്ങയുടെ ഭക്തനെ നോവിച്ചതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു യമരാജൻ മാപ്പ് പറയാനായിട്ട്. അപ്പൊ ഭഗവാന്റെ അപ്പൊ അതിൽ വേറൊരു നിർദ്ദേശം നൽകുന്നു യമകിങ്കരന്മാർക്ക്, നിങ്ങൾ ഭക്തന്മാരുടെ അടുത്ത് ഒരിക്കലും പോകരുത്. ആരാണോ ഭഗവാനെ മറന്നു ജീവിക്കുന്ന, ആരാണോ ഭഗവാന്റെ നാമം ജപിക്കാത്തത്, ആരാണോ ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പോലും നമസ്കരിക്കാത്തത്, അങ്ങനെയുള്ളവരൊക്കെ എൻ്റെ അടുത്തേക്ക് വേഗം പിടിച്ചു കൊണ്ടുവരൂ എന്ന്. ഭഗവാനെ മറന്നു ജീവിക്കുന്നത്
ഭഗവാനെ നിന്ദിക്കുന്നവർ, നിരീശ്വരവാദി, ഇങ്ങനെയുള്ളവരെയൊക്കെ വേഗം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്ന് അവർക്ക് നിർദ്ദേശം. അപ്പോ ഇവിടെ പറയുന്നു, അതുകൊണ്ട് മരണത്തെ ആർക്കും തോൽപ്പിക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മൾ മരണത്തെ മറന്നാലും മരണം ഒരിക്കലും നമ്മളെ മറക്കില്ല. എന്നാൽ മരണം ഒരിക്കലും മറക്കില്ല. മരണം എല്ലായ്പ്പോഴും കൃത്യസമയത്ത് വരും. ജഡഭരതന്റെ ബ്രാഹ്മണ പിതാവ് അദ്ദേഹത്തെ ബ്രഹ്മചര്യ പ്രക്രിയകൾ അഭ്യസിക്കുവാൻ അഭിലഷിച്ചു. പക്ഷെ വൈദിക പ്രക്രിയകൾ പുരോഗതി ആർജിക്കുവാനുള്ള പുത്രന്റെ ആഗ്രഹരാഹിത്യം പിതാവിന്റെ ഉദ്യമങ്ങളെ വിഫലങ്ങളായി. ജഡഭരൻ നീ വിഷ്ണുവിന്റെ ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭക്തി സേവനത്തിൽ മുഴുകി ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകണം എന്ന് മാത്രമായിരുന്നു താല്പര്യം. ജഡഭരതൻ മന്ദബുദ്ധി ആയിട്ടല്ല. പുറമേയുള്ള ആൾക്കാർ കാണുന്നത് എന്താണ്? അദ്ദേഹം ബധിരനും മൂകനും ഒക്കെയാണ്, വിഡ്ഢിയാണ്, മന്ദബുദ്ധിയാണ്, അല്ലെ? ഇങ്ങനെയൊക്കെയാണ് അവര് ധരിച്ചിരിക്കുന്നത്. എന്നാൽ ജഡഭരതന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ: വിഷ്ണുവിന്റെ ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭക്തി സേവനത്തിൽ മുഴുകി ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകണം. ഈ ജന്മം അതൊന്നു മാത്രമേ ഉള്ളൂ. മുഴുവൻ ഭഗവാനെ ഓർത്തുകൊണ്ട്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് അദ്ദേഹത്തിനെ ജീവിക്കണം. അത്ര മാത്രമേ ഉണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം പിതാവിന്റെ വേദോപദേശങ്ങൾ ഗൗനിച്ചില്ല. ഒരുവൻ ഭഗവാന്റെ സേവനങ്ങളിൽ പരിപൂർണ തൽപരനാണെങ്കിൽ അവൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന ക്രമീയ തത്വങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു സാധാരണ മനുഷ്യനെ വേദതത്വങ്ങൾ തീർച്ചയായും അനുപേക്ഷ്യമാണ്. ആർക്കും അത് ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷെ ഒരുവൻ ഭക്തി സേവനത്തിൽ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ വൈദിക തത്വങ്ങൾ പിന്തുടരുന്ന അത്ര വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല. ഇപ്പൊ സഹോദരന്മാരെ പോലെ വേദങ്ങളൊന്നും പഠിച്ചില്ല, എന്നാൽ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ജഡഭരതൻ, അല്ലെ? നമ്മൾ പഠിക്കും ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ. സഹോദരങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ വയലിന് കാവൽ നിർത്താനായിട്ട് കൊണ്ടുപോവുകയും അവിടുന്ന് കൊള്ളക്കാരൊക്കെ തട്ടിക്കൊണ്ടുപോവുകയും കാളിദേവിക്ക് ബലി അർപ്പിക്കുകയും ചെയ്യും. ബലി അർപ്പിക്കുവാനായിട്ട് വാളോങ്ങവേ ആ വാള് കാളിദേവി പിടിച്ചു വാങ്ങിയിട്ട് അവരെ ആരാണോ വധിക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത് അവരെയൊക്കെ, ആ കൊള്ളക്കാരെയൊക്കെ വധിക്കുകയും ജഡഭരതനെ രക്ഷിക്കുകയും ചെയ്തു. ജഡഭരതൻ കാളിയോട് പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തില്ല, അല്ലെ? ഭഗവാൻ തന്നെ അയച്ചു അവിടേക്ക് കാളിയെ, ഭഗവാന്റെ ഭക്തനെ സംരക്ഷിക്കുവാനായിട്ട്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ജഡഭരതൻ. എന്നാൽ മറ്റുള്ളവർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയില്ല. അവരൊക്കെ മന്ദബുദ്ധിയായിട്ട് കണക്കാക്കിയിട്ടാണ് അദ്ദേഹത്തിനോട് പെരുമാറിയത്. അടുത്ത ശ്ലോകം പറയുന്നത്, അനന്തരം ബ്രാഹ്മണന്റെ ഇളയ പത്നി തന്റെ 2 ഇരട്ട സന്താനങ്ങളെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മൂത്ത പത്നിയെ ഭാരമേൽപ്പിച്ച് സ്വയം സന്നദ്ധിയായി ഭർത്താവിനൊപ്പം ജീവത്യാഗം ചെയ്തു. ജഡഭരതന്റെ പിതാവ് മരിച്ചപ്പോൾ അതിന്റെ കൂടെ തന്നെ രണ്ടാമത്തെ പത്നി ജഡഭരതന്റെ മാതാവും ജീവത്യാഗം ചെയ്യുകയുണ്ടായി, ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. ആ 2 മക്കളുടെയും ചുമതല ആദ്യത്തെ ഭാര്യ ഏൽപ്പിക്കുകയുണ്ടായി. പിതാവിന്റെ മരണാനന്തരം ജഡഭരതന്റെ 9 വൈമാത്രേയ സഹോദരന്മാരും പിതാവിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കൾ അദ്ദേഹം വിഡ്ഢിയും തലച്ചോറില്ലാത്തവനുമാണെന്ന് പരിഗണിച്ച് അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ അധ്യയനത്തിന് വേണ്ടി പിതാവ് നടത്തിയിരുന്ന ഉദ്യമങ്ങളെല്ലാം നിർത്തൽ ചെയ്തു. ജഡഭരതന്റെ ആ സഹോദരന്മാർ ഫലേച്ഛാ കർമ്മങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന 3 വേദങ്ങളും ഋഗ്, സാം, യജുർ അഭ്യസിച്ചിരുന്നു. 9 സഹോദരന്മാർക്കും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ആധ്യാത്മിക ഉണർവില്ലാത്തതിനാൽ ജഡഭരതന്റെ അത്യുന്നത ശ്രേഷ്ഠമായ പദവി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിതാവ് എന്തൊക്കെയാണ് കുട്ടിയെ പണ്ഡിതനാക്കാനായിട്ട് ശ്രമിച്ചത്, ആ ഉദ്യമങ്ങളൊക്കെ എല്ലാം അവര് നിർത്തലാക്കി. അവരെന്നാല് ഋഗ്, സാമ, യജുർ വേദങ്ങളൊക്കെ അഭ്യസിച്ചിരുന്നു. എന്നാൽ അവർക്ക് ജഡഭരതൻ ഒരു ഭക്തനാണെന്നുള്ള കാര്യം അവർക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിച്ചില്ല. ആ ജഡഭരതന്റെ പദവി മനസ്സിലാക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, തരം താഴ്ന്ന മനുഷ്യർ വാസ്തവത്തിൽ മൃഗങ്ങളെക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവരല്ല. മൃഗങ്ങൾക്ക് 4 കാലുള്ളപ്പോൾ അത്തരം ആളുകൾക്ക് 2 കാലുകൾ എന്നേ ഉള്ളൂ. അവരും മൃഗങ്ങളും തമ്മിൽ ഏക വ്യത്യാസം 2 കാലു മൃഗങ്ങളായ അത്തരം മനുഷ്യർ ജഡഭരതനെ എപ്പോഴും മന്ദനെന്നും ബധിരനെന്നും മൂകനെന്നും ഭ്രാന്തനെന്നും വിളിച്ച് ആക്ഷേപിച്ചിരുന്നു.
അവർ ജഡഭരതനെ നിരന്തരം ശല്യം ചെയ്യുകയും ജഡഭരതൻ അവർക്ക് മുന്നിൽ എപ്പോഴും മന്ദരനും ബദിരനും മൂകനുമായും ഭ്രാന്തനെ പോലെ അഭിനയിക്കുകയും ചെയ്തു പോന്നു. ഇവിടെ പറയുന്നു, മൃഗങ്ങളെക്കാളും ഒട്ടും മെച്ചമുള്ളവരല്ല ഭഗവാന്റെ ഭക്തന്മാരോട് ശത്രുതയുള്ളവര്, ഭഗവാനോട് ശത്രുതയുള്ളവര്. അവരൊക്കെ ഇരുകാലി മൃഗങ്ങളാണ്. അവരൊക്കെ പാന്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് പോവും. മനുഷ്യന്റെ രൂപമാണെന്ന് അവരുടെ അവബോധം മൃഗങ്ങളെക്കാളും ഒട്ടും മെച്ചമുള്ളതല്ല. അതിലും താഴ്ന്ന അവബോധത്തിലാണ് അവർ. മൃഗങ്ങളെ പോലെ ജീവിക്കുന്നു. ആഹാര, നിദ്ര, ഭയം, മൈഥുനം ഇതിന് മാത്രമായിട്ട് ആത്മീയമായിട്ടുള്ളതിന് പ്രാധാന്യം നൽകാത്ത ഈ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം നേരത്തെ ഋഷഭദേവൻ പറയുന്നു അല്ലേ? തപോദിവ്യം, ദിവ്യമായിട്ടുള്ള തപശ്ശരികൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അത് മറന്നുകൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരെ അവരെന്താ പറയുന്നത്? ഇരുകാലി മൃഗങ്ങളാണെന്ന് പറയും. മറ്റത് നാൽകാലി മൃഗങ്ങൾ. എന്നാൽ ഇവിടെ മനുഷ്യരുടെ രൂപമാണ്. എന്നാൽ അവരുടെ അവബോധം മൃഗങ്ങളെക്കാളും തരം താഴ്ന്നതാണ്. അവരങ്ങനെയുള്ളവരെന്താണ്? ജഡഭരതനെ എപ്പോഴും പരിഹസിച്ചിരുന്നു. മന്ദബുദ്ധിയാണ്, വിഡ്ഢിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിനെയൊന്നും ഒരിക്കലും എതിർത്തിരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ കൊണ്ട് ധാരാളം ജോലികൾ ചെയ്യിപ്പിച്ചിരുന്നു. പഴകിയതും രുചിയില്ലാത്തതുമൊക്കെയുള്ള ഭക്ഷണങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണമായും ഭക്തി സേവനത്തിന്റെ അതീന്ദ്രിയാവബോധത്തിലായിരുന്നില്ല. ശരീര സങ്കല്പത്തിൽ നിന്ന് വരുന്ന ദന്തങ്ങളാൽ ബാധിതനായിരുന്നില്ല. അദ്ദേഹത്തിന് സുഖവും ദുഃഖമോ മഴയും വെയിലോ ഇതൊന്നും അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരുന്നു. എന്താണ്? ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതനായിരുന്നു അദ്ദേഹം. മുക്താത്മാവാണ് അദ്ദേഹം. ഇതിൽ നിന്നൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തനാണ് അദ്ദേഹം എന്ന് പറയുന്നു. ശീതകാലത്തെയോ വേനൽക്കാലത്തെയോ കാറ്റിനെയോ മഴയോ കാണിക്കാതെ ശരീരം എപ്പോഴെങ്കിലും വസ്ത്രങ്ങളാൽ മറക്കുകയോ ചെയ്തില്ല. എപ്പോഴും തറയിൽ ശയിച്ച അദ്ദേഹം ശരീരത്തിൽ എണ്ണ പുരട്ടുകയും കുളിക്കുകയോ ചെയ്തില്ല. ഒരു മഹാരത്നത്തിൽ പുരുന്ന അഴുക്ക് അതിന്റെ തിളക്കം മറയ്ക്കുന്നത് ശരീരത്തിൽ പുരണ്ട അഴുക്കും മഴയും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക തേജസ്സും ജ്ഞാനവും മറച്ചു. അദ്ദേഹം ശരീരബോധത്തിനും ഉപരിയാണ്. അതുകൊണ്ടാണ് ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തത്. ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ശരീരത്തിന്റെ ആവശ്യങ്ങൾ കുറയ്ക്കുകയും ഉണ്ടായത്. കൗപീനം മാത്രം ധരിച്ച അദ്ദേഹത്തിന്റെ പൂണൂൽ അഴുക്ക് പുരണ്ട് കറുത്തിരുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെന്ന് അറിയാമായിരുന്ന ജനങ്ങൾ അദ്ദേഹത്തെ ബ്രഹ്മബന്ധു എന്നും മറ്റു പല നാമങ്ങളും പിടിച്ച് അങ്ങനെ ഭൗതികവാദികളായ ആളുകളാൽ ഉപദ്രവിക്കപ്പെട്ടും അവഹേളിക്കപ്പെട്ടും അദ്ദേഹം അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. നേരത്തെ ഋഷഭദേവന്റെ അവസാന ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഋഷഭദേവനെ പലരും പലതരത്തിലും ദ്രോഹിക്കുകയുണ്ടായി. എന്നാൽ അവരോടൊന്നും ഒന്നും പ്രതികരിക്കാതെ ഇരിക്കുകയുണ്ടായിരുന്നു. ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, ശരീരം ഭംഗിയായി കാത്തു സൂക്ഷിക്കുവാൻ അഭിലഷിക്കാത്ത ഏതവസ്ഥയിലും സംതൃപ്തനാകുന്നവൻ നിശ്ചയമായും ഒന്നുകിൽ ഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ മുക്താത്മാവായിരിക്കും. വാസ്തവത്തിൽ ഭരത മഹാരാജാവ് അദ്ദേഹത്തിന്റെ ജഡഭരത ജന്മത്തിൽ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനായിരുന്നു. അദ്ദേഹം ഒരു പരമഹംസനായിരുന്നതിനാൽ ശരീരത്തിന്റെ സുഖത്തെ പറ്റി ശ്രദ്ധിച്ചതേയില്ല. എന്ന് പറയുന്നു, രണ്ടു തരത്തിലുള്ള ആൾക്കാരായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ശരീരത്തിന് പ്രാധാന്യം തന്നെ. ഒന്നുകിൽ അയാൾക്ക് ഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ മുക്താത്മാവായിരിക്കും, പരമഹംസനായിരിക്കും. ഇവിടെ ജഡഭരതൻ എന്ന് പറയുന്നത് ഭ്രാന്തനല്ല, വിഡ്ഢിയല്ല, പരമഹംസനാണ്, മുക്താത്മാവാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. പൂർണ്ണമായിട്ടും തന്റെ മനസ്സും ശരീരവും വാക്കുകളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം ശരീരത്തെ കുറിച്ച് മറന്നുപോയിരിക്കുന്നു. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുരാജ് കി ജയ. വഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവർക്ക് ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുരാജ് കി ജയ. പല സ്ഥലങ്ങളിലും തീർത്ഥസ്ഥലങ്ങളിലൊക്കെ പല സാധുക്കളെ കാണും. ചില സാധുക്കൾ, എല്ലാവരുമല്ല, അവരൊക്കെ എന്താ പറയാ, മുടിയൊക്കെ കെട്ടാതെ ഇതൊക്കെ ജട പോലെയൊക്കെ പറിച്ചിട്ട് അല്ലെ, ശരിക്കും ഡ്രസ്സൊന്നും നല്ല വൃത്തിയുള്ള ഡ്രസ്സൊന്നും ധരിക്കാതില്ല. എന്നാൽ അവരുടെ കണ്ണുകൾ നോക്കിയാല് കാണാം വളരെ പ്രകാശം വരും. എന്താണ്? അവരെപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഉള്ളിലുള്ള തേജസ് കാണാം, കണ്ണുകളിലൊക്കെ പ്രകടമാവും. അത്രയും തേജസ്സോടെ ഉണ്ടാവും. ഇവിടെ ജഡഭരതന് പുറമെ ആള് വിഡ്ഢിയായിട്ടും മന്ദബുദ്ധിയായിട്ടും ഒക്കെ കരുതുന്നത്, എന്നാൽ ഉള്ളിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കുന്നതാണ്. ഓക്കെ.
2 പ്രാവശ്യം നേരത്തെ ഭരത മഹാരാജാവിന്റെ ജീവിതം കഴിഞ്ഞ് പിന്നീട് ഭഗവാന്റെ ജീവിതം കഴിഞ്ഞ് അല്ലെ, ഈ 3ാമത്തേതായിട്ടുള്ള ജന്മമാണ് ബ്രാഹ്മണന്റെ ജഡഭരതന്റെ. അപ്പോൾ ഈ ജന്മം തന്നെ തിരിച്ചു പോകാനായിട്ട് വേറെ ഒന്നിലും താല്പര്യമില്ലാതെ അദ്ദേഹം ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവുന്നില്ല. അവര് വിഡ്ഢികളാണെന്ന് പറയും അല്ലെ. ഇപ്പൊ പ്രഭുപാദർ പലപ്പോഴും പറയും കൃഷ്ണാഭവത്തിലുള്ള ആൾക്കാരെ അവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും, അവർക്ക് ഭ്രാന്താണ് എന്നൊക്കെ പ്രഭുപാദർ പറയും. നമുക്ക് ഭഗവാനോടുള്ള അടങ്ങാനാവാത്ത ഭ്രാന്ത്, ഭഗവാനോട് അടങ്ങാനാവാത്ത ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹം ഭഗവാനെ സ്വന്തമാക്കാൻ. മറ്റുള്ളവർക്ക് ഭൗതികമായിട്ടുള്ള ഭ്രാന്ത്, ഭൗതികമായിട്ടുള്ള സമ്പത്തും അധികാരവും മറ്റുള്ളവർക്ക് പിടിച്ചെടുക്കുവാനായിട്ട് ഭ്രാന്തമായിട്ട് താല്പര്യപ്പെടും. ഭക്തന്മാരെ ഭഗവാനോട് അമിതമായിട്ടുള്ള ആഗ്രഹം നിമിത്തം അവരെ ഭ്രാന്തന്മാരായിട്ട് ചിന്തിക്കും. എന്നാൽ സാധാരണ ആൾക്കാർക്കാണ് യഥാർത്ഥത്തിൽ ഭ്രാന്ത്. അവരെ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് പരക്കം പായുന്നവരെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ. ഹരേ കൃഷ്ണ വംശകൽപതരുപശ്ചാകൃപാ വൈഷ്ണവേഭ്യോ ഹരേ കൃഷ്ണ. എന്നാൽ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താൻ നമുക്ക് ക്ലാസ് വെച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.